സിമ്പിളായിട്ട് കോഴിക്കോട് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സിമ്പിളായിട്ട് കാണുമ്പോൾ തന്നെ വെള്ളം വരുന്നില്ലേ വായിൽ. ഇത് അമ്മൊക്കെ പൊട്ടിച്ചിവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമ്മളെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കൂ. കസകസ, ജാതിക്ക, ഏലക്കായ്, പിന്നെ പെരിഞ്ജീരകം, ജീരകം, കരാമ്പട്ട, കരാമ്പു, പിന്നെ ഒരു സ്റ്റാർ പറഞ്ഞ സാധനം. അങ്ങനെ 2, 3, 4, 5 ഐറ്റംസ് എടുത്തിട്ടുണ്ട്. 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, പുതിന, മല്ലിയില, ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടത് 4 ടേബിൾ സ്പൂൺ തൈര്, 2 തക്കാളി മുറിച്ചത്, പിന്നെ ഒരു നാരങ്ങ. പിന്നെ നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി. പിന്നെ നമ്മളിപ്പോൾ അരയ്ക്കാൻ പോകുന്നത് ഇഞ്ചി, അതുപോലെ തന്നെ മല്ലിയില, പുതിന, കുറച്ച് വെളുത്തുള്ളി, അത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പച്ചമുളക്, ഒരു 4 പച്ചമുളകും കൂടിയിട്ട് സ്പൈസിക്ക് വേണ്ടി, സ്പൈസി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്പൈസിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ ബിരിയാണി ചെയ്യാൻ പോകുന്നത്. 4 പച്ചമുളക്, കുറച്ച് സബോള കട്ട് ചെയ്ത് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് അതും കൂടി ചേർത്തിട്ട്, പിന്നെ നമ്മൾ ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ബിരിയാണി പൊടി എന്നാണ് പറയുക, മസാലപ്പൊടി ഒരു 2 സ്പൂൺ ചേർത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് അരച്ചെടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 750 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ അരച്ച് വെച്ച മസാല ഈ ചിക്കനിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്, ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നന്നായി മസാല ഒരു 20 മിനിറ്റ് മിനിമം വെക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച മസാല തൈരും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അരമണിക്കൂർ, അതിന് ശേഷം കുറച്ച് പുളി നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് ഒന്ന് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണിത്. വേറെ വെള്ളമൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. ഗരം മസാലപ്പൊടി ലേശം ചേർത്തുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ 3/4 മണിക്കൂർ വെച്ചാൽ ഒരു കുഴപ്പമില്ല. നന്നായിട്ട് ഇതിൽ മസാലയൊക്കെ പിടിക്കും. കുറച്ച് ഉപ്പും കൂടി ഇടണം. ലേശം ഒരു പിഞ്ച് ഉപ്പിട്ട് ആവശ്യത്തിന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മസാലയാക്കി വയ്ക്കുക. നമ്മൾ ചെറിയൊരു കടായി എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. അതിന് ചൂടായതിന് ശേഷം പട്ട, കരാമ്പൂ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. കുറച്ചൊന്ന് ബ്രൗൺ കളർ ആവണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, സ്റ്റാർ പൂവ്. അതിനുശേഷം നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെരിഞ്ജീരകം, അത് കഴിഞ്ഞിട്ട് കുറച്ച് നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കണം. ഇതൊരു മണത്തിന് വേണ്ടിയിട്ട് 2 ഏലക്കായ. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് ബ്രൗണിഷ് ആകുമ്പോൾ കുറച്ച് സബോള, ലേശം സബോള ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക നന്നായിട്ട്. കരിഞ്ഞു പോകരുത്, ഒരു ബ്രൗൺ കളർ ആയാൽ മതി. കുറച്ച് ഉപ്പിട്ട് വഴറ്റിയെന്ന് വെച്ചാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. സബോള നല്ല ബ്രൗണിഷ് കളർ ആവണം. അതിനുള്ളിൽ കൂടി തന്നെ ഞാൻ ചെറിയൊരു പണിയും കൂടി ചെയ്യുന്നുണ്ട്. 2 ഗ്ലാസ് ബസുമതി റൈസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. 20 മിനിറ്റാണ് വെള്ളത്തിലിടേണ്ടത്. ഒന്ന് കുതിർന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ ഏകദേശം ബ്രൗൺ കളർ ആയി കഴിഞ്ഞ് നമ്മുടെ സബോള നല്ല ബ്രൗണിഷായി. കുറച്ച് തക്കാളി, 2 തക്കാളി അരിഞ്ഞത് നമ്മൾ നേരത്തെ കാണിച്ചില്ല, ആ തക്കാളി നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളൊരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്തുന്നുണ്ട്. നമ്മൾ സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, അത് കാരണമാണ് നമ്മൾ ഒരു 1.5 സ്പൂൺ മുളക് പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചിക്കനിൽ മസാലയൊക്കെ പുരട്ടി വെച്ച് ഒരു 20 മിനിറ്റ് മേലെ ആയിക്കഴിഞ്ഞു. അത് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഡ്രൈ ആയിട്ട് ഗ്രേവി ടൈപ്പിൽ നമുക്ക് ഇതാക്കിയെടുക്കണം. എൻ്റെ പൊന്നോ, ഇത് മസാലയൊക്കെ തിളച്ച് വരുമ്പോൾ ഒരു അടിപൊളി ബിരിയാണി ആവും. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പമാണ്. സ്പൈസി വേണ്ടവർക്ക് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാം. എരിവ് കുറയ്ക്കുന്നവർക്ക് എരിവൊക്കെ കുറച്ചുണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ എരിവ് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, മസാലയൊക്കെ തിളച്ച് ഏകദേശം പകുതി വേവ് ആയിക്കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ നല്ലൊരു വേവായി നമ്മൾ
എടുത്ത് നോക്കുമ്പോൾ തന്നെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 80% വേവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കുക, ഒന്ന് നന്നായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ട്. ബിരിയാണിക്കുള്ള ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്, നന്നായി പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടുന്ന സമയത്ത് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേകും. നമുക്കിനി അടുത്തത് റൈസ് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്ന റൈസ്, ബിരിയാണിക്ക് വേണ്ടി റൈസ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതാണ് കറക്റ്റാക്കി ചെയ്യേണ്ട ഒരു കാര്യം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു, തിളച്ചതിന് ശേഷം കരാമ്പു, ഏലക്കായ, പട്ട, പിന്നെ നമ്മളിടാൻ പോകുന്നത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം. ഒരു പൊളി നാരങ്ങയിലേക്ക് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അതിനുശേഷം ഒരു ജാതിക്ക ഇട്ടിട്ട് വെള്ളത്തിട്ട് നന്നായി തിളപ്പിക്കണം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ, ലേശം വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്തിനാ പറഞ്ഞാൽ അരി തമ്മിൽ മുട്ടാണ്ട് ഉടഞ്ഞ് കുഴന്നാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ബസുമതി റൈസ് കഴുകി വെച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 75% അരി വെന്താൽ മാത്രം മതി, ഓവറായിട്ട് വെന്ത് പോകരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. എളുപ്പത്തിൽ നമുക്ക് ഇതാക്കിയെടുക്കാം. റൈസ് ആവുമ്പോഴേക്കും നമുക്ക് കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പ്, സബോള നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. കണ്ടില്ലേ, ഇതേമാതിരി ഒന്ന് വറുത്തെടുക്കുക. എണ്ണ തിളച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കരിയാത്ത രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ആ എണ്ണയിൽ തന്നെ സബോളയും കൂടി ഒന്ന് നന്നായിട്ടൊരു ബ്രൗണിഷ് കളറിലാക്കി എടുക്കുക. ഓവർ ബ്രൗണൊന്നും വേണ്ട, ലൈറ്റ് കളറിലൊരു ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ വേഗം എടുക്കണം, അല്ലെങ്കിൽ ഇത് കശപ്പായിരിക്കും. ഇതേ ഒരു കളറിലായിക്കഴിഞ്ഞാൽ മതി നമുക്ക്. ഇവിടെ ഏകദേശം റൈസ് റെഡി ആയിട്ടുണ്ട്. ഒരു 70-80% വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ വേറൊരു പാത്രത്തിലോട്ട് ഒരു പകുതി മാറ്റി വയ്ക്കുക. ഒരു പകുതി ബാക്കി അവിടെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മേലെ ആയിക്കഴിഞ്ഞ റൈസ്, നമ്മൾക്ക് ഊറ്റിയെടുത്ത റൈസ് ഒരു ഫസ്റ്റ് ലെയർ ഒന്ന് ഇട്ട് കൊടുക്കണം. ആദ്യത്തെ ലെയർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം സെക്കൻഡ് ലെയർ നമ്മൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് ലെയർ അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്, സെക്കൻഡ് ലെയർ ചിക്കൻ ഇടുന്നു. അതേപോലെ തന്നെ കുറച്ച് റൈസ് അതിന് മേലിട്ടിട്ട് കവർ ചെയ്തിട്ട് നമ്മളിത് ദമ്മിടാൻ പോവുകയാണ്. കണ്ടില്ലേ, ഇത് ഇനി ഈ റൈസിലോട്ടൊന്ന് പിടിച്ച് ഒരു 20 മിനിറ്റ് നമ്മൾ ദമ്മിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കോഴിക്കോടൻ സ്റ്റൈൽ ദം ബിരിയാണി ഇവിടെ റെഡി ആവും. കണ്ടോ, ഇതേമാതിരി റൈസ് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഫുൾ കവർ ചെയ്ത് നന്നായി ഒതുക്കി ദമ്മിടാൻ പോവുകയാണ്. വാവ്, ഇനി ഒന്നും പറയാനില്ല, അടിപൊളി. കുറച്ച് നെയ്യും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിണേന്നുണ്ടാവും. ഇപ്പോൾ മനസ്സിലായില്ലേ ഫ്രണ്ട്സ്, റൈസ് ഒന്നിനോടൊന്നും മുട്ടാണ്ട് 80% വെന്ത് കഴിഞ്ഞാൽ ഉടനെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് കുഴന്നാവാണ്ട് കിട്ടും. അതിന് ശേഷം നമ്മൾ ഇടുന്ന നേരത്തെ വറുത്ത് വെച്ച സബോള, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളിത് മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സ്ലിമ്മായിട്ട്, താഴെ ഒരുപാട് കത്തിച്ച് വയ്ക്കരുത്, സ്റ്റൗ ചെറുതായിട്ടൊന്ന് കത്തിച്ച് വയ്ക്കുക ലൈറ്റായിട്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരു 15-20 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ബിരിയാണി. എൻ്റെ പൊന്നൊന്നും പറയണ്ട, അമ്മാതിരി ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാൻ പോകണം. അങ്ങനെ അടച്ചു വെച്ച ബിരിയാണി നമ്മൾ തുറന്നു കഴിഞ്ഞു. ഇനിയൊന്നും പറയാനില്ല, എൻ്റെ പൊന്നു, ഇവിടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റുക, എന്ന് കഴിക്കുക. വേറെ ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. കണ്ടില്ലേ, ബിരിയാണിയുടെ കളർ തന്നെ അങ്ങോട്ട് മാറി, സ്പൈസി ആയിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫ്രണ്ട്സ്, ജിങ്കാലാല എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.